ഈ ചെയിൻ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. എടാ വരെ കൊണ്ടുപോകണേ. അവിടെ ഇവിടെ പിള്ളേരൊക്കെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. 40 താഴെയൊക്കെ ഈ വണ്ടി മൈലേജ് പോയിട്ടുണ്ട് എനിക്ക് കേട്ടോ. പണി തന്നു ഗൈസ്, പണി തന്നു. ഗിന്നസ് ബുക്കിൽ പേര് കൊടുക്കാനുള്ള വ്യക്തിയാണ്. ഇൻസ്റ്റാ360 ക്യാമറ ഉണ്ടായിരുന്നെ ഞാൻ കുറേ നല്ല റിയാക്ഷൻ കാണിക്കരുത്. അപ്പോൾ ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചു ബൈക്ക് ഉണ്ടല്ലോ, നമ്മുടെ സെക്കൻഡറി ബൈക്കാണ് മഹീന്ദ്രയുടെ സെൻറ്റൂറോ. അധികം ആരെയും കാണാൻ സാധ്യത കുറവാണ്, കാരണം ഭയങ്കര റീസെൽ വാല്യൂ ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും വലിയ പേരൊന്നും മാർക്കറ്റിൽ ഇല്ലാത്തൊരു ബൈക്കായിരുന്നു. കാരണം ഞാനിത് ചൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ ആ ഒരു റേറ്റ് കുറവ് കൊണ്ടുള്ള ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ വണ്ടി കുറച്ച് നാളായിട്ട് നമ്മൾ എടുക്കാതിരിക്കുകയായിരുന്നു, കുറച്ച് പണികളും കാര്യങ്ങളായിട്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചിലന്തി വല കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഫ്രണ്ട് കൊണ്ടുപോയപ്പോൾ സമ്മാനിച്ചു. അപ്പോൾ മെയിനായിട്ട് ഈ വണ്ടി എടുക്കാതിരുന്നതിനുള്ള റീസൺ കാണിച്ചു തരാം. അല്ലേ, ഈ ചെയിൻ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ. ഈ ചെയിൻ ഇട്ടാണ് ഓൾമോസ്റ്റ് ഞാനൊരു 10,000 കിലോമീറ്റർ ഈ ഒരു കണ്ടീഷൻ ഞാൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ സ്പോക്കറ്റിൻ്റെ പല്ലൊക്കെ കണ്ടോ, ഇല്ലേ, സ്പോക്കറ്റിൻ്റെ പല്ലൊന്നും അതിലില്ല, കാലം തീർന്നിട്ടുണ്ട്. പിന്നെ ഇത്രയും നാൾ 2 മാസം വരെ ഓണാക്കിയിട്ട് പോലും ഇല്ല കേട്ടോ. ഇത് 2-3 മാസത്തിനിടയിൽ നമുക്ക് എന്തെങ്കിലും ബാക്കായിട്ട് വണ്ടി സെൽഫും കാര്യങ്ങളും എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലില്ല, ഒത്തില്ല. അപ്പോൾ ബാറ്ററി ഡൗൺ ആയിരിക്കുകയാണ്. ചവിട്ട് നോക്കാം. ജീവനൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. A few moments later. A few minutes later. 3 days later. വണ്ടി ജീവൻ വെക്കുമ്പോഴത്തേക്കിന് എൻ്റെ ജീവൻ പോകും. Many months later. അയ്യോ, എന്താ RPM 12,000. ഓനോ നോക്കാം. അയ്യോ ടേടായി. 2,000 years later. അയ്യോ, അങ്ങനെ കുറേ നാൾക്ക് ശേഷം വീണ്ടും നമ്മുടെ ഒരു കയ്യബദ്ധം നാറ്റുകരുത്. എൻ്റെ പേരിപ്പൊക്കെ കടിക്കാൻ കേട്ടോ കേൾക്കുന്നത്. കോടി നമ്മുടെ വണ്ടി നമ്മൾ നേരെ ആദ്യം വർക്ക്ഷോപ്പിലായിട്ടാണ് പോകാൻ പോകുന്നത്. ഓ, ഈ കയറ്റം കയറുമോ എന്ന് ഡൗട്ടാണ് കേട്ടോ. കൈ വിട്ടാ അപ്പോൾ ഓഫാകും കേട്ടോ. ചെയിൻ പോയില്ല, ഞാൻ നിന്നെ കൊണ്ടുപോയത്. ഓനോ, ഈ സൗണ്ട് നിങ്ങൾക്ക് എത്ര കേൾക്കാൻ പറ്റുമത്? ഞാൻ മൈക്ക് കുത്തിയേക്കുന്നുണ്ട്, അറിയത്തില്ല. കേൾക്കാമെങ്കിൽ കേട്ടോ. ഇത്ര ഉറക്കെ പറഞ്ഞ ആരെങ്കിലും കേൾക്കാതിരിക്കോ? പൊട്ടനാ നമ്മള്. അയ്യോ,
പെട്രോളൊക്കെ എന്തോ സഭാഷ് നമ്മുടെ മീറ്റർ പോയിട്ടുണ്ട് കേട്ടോ. മീറ്റർ ഇപ്പോൾ ഫുൾ ടാങ്ക് പെട്രോളൊക്കെ ഇത് കാണും. പക്ഷേ ഫ്യൂൽ ഗേജ് ഓൾറെഡി കംപ്ലൈൻറ്റാണ്. ഞാൻ തന്നെ അയച്ചിട്ട് ഞാൻ തന്നെ ഒരു ദിവസം റീസെറ്റ് ചെയ്തപ്പോൾ ഗേജില്ല, ആ ഗേജ് കിളന്നിരിക്കുകയായിരുന്നു. അത് പിന്നെ എപ്പോഴും എനിക്ക് ഫുൾ ടാങ്കാണ്. നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്? കാണുന്നവരെയും വിചാരിച്ചോട്ട് ഞാൻ റിച്ചാണ്. ഈ വണ്ടിക്കകത്ത് ഞാൻ എടുത്ത സമയത്ത് മാത്രം ഒരു 400 സംതിങ്ങിനെങ്ങാണ്ട് അടിച്ചു, 450 550 സംതിങ്ങാണ്ട് അടിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇതുവരെ ഈ വണ്ടിക്കകത്തൊരു എൻ്റെ അറിവ് മാക്സിമം അടിച്ചിട്ടുള്ള ഒരു 200 സംതിങ്ങാണ്ട. 200 പുറത്ത് ഞാൻ ഈ വണ്ടിക്കകത്ത് പെട്രോൾ അടിച്ചിട്ടേ ഇല്ല. അത്യാവശ്യം മൈലേജ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത സമയത്ത് ഈ വണ്ടിക്കൊരു 75 സത്യമായിട്ടും 75 ആ റേഞ്ച് മൈലേജ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. 75 റേഞ്ച് മൈലേജ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് പിന്നെ ഒരു 70ആയി, 65ആയി, 60ആയി, 55ആയി. പിന്നെ അതുപോലെ ഇല്ലാതൊരു 40 താഴെയൊക്കെ ഈ വണ്ടി മൈലേജ് പോയിട്ടുണ്ട് എനിക്ക് കേട്ടോ. കാർബറേറ്ററിന് ഇഷ്യൂ വന്ന് പിന്നെ ഈ ചെയിൻ സ്പോക്കറ്റും കണ്ടല്ലോ, ചെയിൻ സ്പോക്കറ്റും തീർന്ന് അങ്ങനെയൊക്കെ കുറേ ഇഷ്യൂ കൊണ്ട് എനിക്ക് നല്ലോണം മൈലേജ് താന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും കാർബറേറ്റർ നമ്മളിപ്പോൾ ഈ പോകുന്ന ഈ വർഷത്തിൽ തന്നെ നേരത്തെ കാർബറേറ്റർ എനിക്ക് ട്യൂൺ ചെയ്തിട്ടുള്ളത്. ട്യൂൺ ചെയ്ത് തന്ന സമയത്ത് ഓൾമോസ്റ്റ് എനിക്ക് ഒരു 55 56 ഒരു 60 അടുത്ത് മൈലേജ് വീണ്ടും കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയ വേറെ മെയിൻ്റെനൻസ് ഒന്നുമില്ല. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉള്ളു. പെട്രോളും കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. വണ്ടി നല്ലോണം മിസ്സിങ് അടിക്കുന്നുണ്ട്. അവിടെ വരെ ചെന്നാ ഭാഗ്യം. നമുക്കെന്തായാലും പോയി നോക്കാം. ഇൻഷുറൻസ് മതി. 360 ആണെങ്കിൽ ഞാൻ തിരിച്ച് കാണിക്കാമായിരുന്നു. ആ ഓട്ടോക്കാര ചേട്ടൊക്കെ നോക്കുന്നത് ചെയിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇതെന്തുവാടേ ഇത്. മിസ്സിങ് ഉണ്ട് കേട്ടോ, നല്ലോണം മിസ്സിങ് ഉണ്ട്. ഞാൻ എന്തായാലും പമ്പിലോട്ട് ചെന്ന് എടാ എങ്ങനെയും പമ്പ് വരെ കൊണ്ടുപോകണേ. തീരുമാനമായി തുടങ്ങിയിട്ടുണ്ട്. സബാഷ്. അയ്യോ പമ്പിൽ ചെല്ലടേ, ചോക്ക് വലിച്ചിട്ട് പോകും. എങ്ങനെയും പമ്പ് വരെ കൊണ്ടു ചെന്നേ പറ്റത്തുള്ളൂ കേട്ടോ. നേരെ വർഷോപ്പിൽ പോകാനായിരുന്നു, പക്ഷേ ഒരു വഴിയില്ല. വർഷോപ്പിൽ ചെല്ലാൻ തോന്നുന്നില്ല. ഇതൊന്നുമല്ല. Insta360 ക്യാമറ ഉണ്ടായിരുന്നേ ഞാൻ കുറേ നല്ല റിയാക്ഷൻ കാണിക്കരുത്. കാരണം ഈ വണ്ടി ഫസ്റ്റ് ഗിയർ ഇട്ടെടുക്കുമ്പോഴത്തെ സൗണ്ട് പിന്നെ ചുറ്റുമുള്ള ഒരു വണ്ടിയെ നോക്കത്തില്ല. അവിടെ ഇവിടെ പിള്ളേരൊക്കെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. തകരപ്പാട്ട പോകുന്ന പോലെ സൗണ്ടാണ് അവിടെ. ഇത് പിള്ളേരൊക്കെ ആക്ച്വലിയായിട്ട് നോക്കുന്നത് അറിയോ, സെൻറ്റൂറോ ഇതാട്ടി തകർന്ന് ചെയിൻ വടിയുള്ള വണ്ടിയെ കൊണ്ട് പോകുന്ന ഗോപ്രോ ഒക്കെ വെച്ചോണ്ടാണ് പോകുന്നത്. ഓനോ നയരയുടെ പമ്പ് വരെ വന്നിട്ടുണ്ട്. പമ്പിൽ കയറാം. ഓക്കെ, സക്സസ്. ഈശ്വര, മൊത്തം ആളാണല്ലോ. കൈ മാക്സിമം കൊടുക്കാതിരിക്കാം. കൈ കൊടുക്കുന്നതോറും സൗണ്ടും കൂടുതലായിരിക്കും. 50 കുറച്ച് ലാവിഷായിട്ടായിട്ടിരിക്കട്ടെ. ഉണ്ടല്ലോ അല്ലേ. കണ്ടോ, 50 രൂപയ്ക്ക് അടിച്ചു. പെട്രോൾ തീർന്ന വണ്ടി. പണി തന്നു ഗൈസ്, പണി തന്നു. സ്റ്റാർട്ടാവുന്നില്ല. ടാടാ ടാടാ. മിഷൻ സക്സസ്. അയ്യോ, ഇതിനകത്ത് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കത്തില്ല. എൻ്റെ അളിയാ തീർന്ന്. അയ്യോ, അമ്മാതിരി സൗണ്ട് എന്ന് പറഞ്ഞാൽ അമ്മാതിരി സൗണ്ട്. ഷൂ, എന്തായാലും ഞാൻ ഇച്ചിരി താമസിച്ച് ഇറങ്ങിയതാണ്. സ്കൂൾ പിള്ളേരും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയം നോക്കി. വെറുതെ എന്തിനാ ഊക്ക് മേടിക്കാനായിട്ട് ഇരിക്കുന്നത്. കുറച്ച് പൈസയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതുപോലെ ഒരു പമ്പൊക്കെ പണി. നമ്മൾ പെട്രോൾ അടിക്കണ്ടായിരുന്നു. അല്ല, പെട്രോൾ അടിക്കുന്നതിന് പൈസ കൊടുക്കണ്ടായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ
പെട്രോള് തീർന്ന് ഒരു വിധത്തിലായി ആ പമ്പിൽ കയറിയത്. ചോക്ക് വലിച്ചു കഷ്ടിച്ച് കയറിയ വണ്ടിയുടെ ഫ്യൂവൽ ഗേജാണ് ഫുൾ ടാങ്ക്. പിള്ളേരൊക്കെ നോക്കുന്നോരോ ഇവിടെ സെൻറ്റൂറയ്ക്കകത്ത് നീ ഗോപുറ വെച്ചോണ്ട് പോകുന്നോടാ. അതെന്താ സെൻറ്റൂറയ്ക്കുള്ള ഒരു ഗോപുറം വെക്കാൻ പറ്റത്തില്ല. ഹോഴ്സ് പവറും ഈ ടോർക്ക് കാരണം ഇങ്ങനെ വണ്ടി കുതിച്ച് ചാടത്തില്ല. അതുപോലെ ഈ വണ്ടിയുടെ ചൈനീസ് പോക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഓരോ ടീത്തെ കയറുമ്പോഴും വണ്ടി ഇങ്ങനെ ചാടിയാവുന്നു. അണ്ണൻ എനിക്ക് സ്ലോ ആക്കി തന്നെയാണെങ്കിൽ ഇത് കണ്ടോ, കുതിര അടിക്കാത്ത പോലെ ഇങ്ങനെ വണ്ടി കയറുന്നത്. പക്ഷെ ഇത്ര നാൾ എടുക്കായിരുന്നുണ്ട് ഇത്തിരി പോലും കാറ്റ് ഉറക്കിട്ടില്ല കേട്ടോ. കാറ്റൊക്കെ പക്കയായിട്ട് ഇന്നിരിപ്പുണ്ട്. നയരാ പമ്പിലെ നൈട്രജൻ അയ്യോ ഇനി നമുക്ക് കുറച്ച് ഉറപ്പിക്കാം. ആ കാണുന്നതാ വർക്ക്ഷോപ്പ്. ഞാൻ ഒന്ന് പേടിച്ചു കേട്ടോ. പെട്ടെന്ന് നോക്കിയപ്പോൾ വണ്ടിയൊന്നും കാണുന്നില്ല വള്ളിയിൽ. ആ ചിന്ന് തുറന്നില്ല. ഷോ ഈ നമ്പർ എനിക്ക് കിട്ടുമായിരുന്നെങ്കിൽ R15 155 അടിക്കായിരുന്നു. പിടിച്ചിറക്കണം ഇങ്ങോട്ട്. അങ്ങനെ നമ്മുടെ വണ്ടി ചൈനീസ് പോക്കറ്റ് മാറാൻ ആ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ആ ചേട്ടൻ ഈ ഒരു സ്റ്റാർട്ടിങ് മോട്ടറും കൂടെ വൈൻഡ് ചെയ്യാൻ അവിടെ ഒരു ഷോപ്പിൽ കൊടുക്കാനായിട്ട് തന്നു വിട്ടിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. ചേട്ടാ പറഞ്ഞത്. ഓ എൻ്റെ മോനെ, ആ ഓട്ടോ കിടക്കുന്ന കണ്ടതോ, മൊത്തം പോയി. ആ എന്തായാലും പ്രതീക്ഷിച്ചതുപോലെ ഇവിടെ സ്പെയറിൻ്റെ ഷോപ്പ് ഓപ്പണാണ്. അത്യാവശ്യം നല്ല ക്രൗഡാണ് കേട്ടോ. ഈ ഒരു ഏരിയയിലെ മെയിൻ സ്പെയർ ഷോപ്പ് ഇതാണ്. ഒരുമാതിരി ഈ വർക്ക്ഷോപ്പുകാരും ആൾക്കാരാണെങ്കിലും കൂടുതൽ അക്സസറീസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ഇവിടുന്ന്. ചേട്ടാ സെൻറ്റൂറോടെ ചൈനീസ് പോക്കറ്റ് ബിയറിങ്ങും ഡാംബർ ബിഷും കൂടെ. ഇത് നമ്മുടെ ചൈനീസ് പോക്കറ്റ് വരുന്നത് 1106 രൂപ. ബാക്കി 13 ടീത്തും ഫ്രണ്ട് 41 ടീത്ത്. ഡാംബറല്ലേ? സോക്കറ്റ് ബിയറിംഗ് ഉണ്ടോ? എത്രയായിരുന്നു? ഇതിപ്പോൾ റേറ്റ് കൂടിയോ? നേരത്തെ എടുത്ത സമയം 900 സംതിങ് ആയിരുന്നു. റേറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. എത്രയായിരുന്നു? ആ പഴയ സ്റ്റോക്ക് ഉണ്ടെന്ന് നോക്കട്ടെ. നമ്മളെ സോക്കറ്റ് ബിയറിംഗ് ആയിരുന്നു. ആ 970. ശരി. ഈ രണ്ട് സാധനം നമുക്ക് നല്ല ഡിസ്കൗണ്ടില്ല കേട്ടോ എടുത്തു തന്നത്. 1110 രൂപയുടെ സാധനമേ 1000 രൂപയായിരുന്നു. 1000 അല്ല 1000 സംതിങ് കണ്ടു. പുള്ളി അത് വീണ്ടും ഡിസ്കൗണ്ട് ചെയ്ത് എനിക്ക് 920 തന്നു. ഈ സാധനം റെക്കോർഡ് ചെയ്ത് കണ്ടപ്പോൾ ഞാൻ നോക്കട്ടെ പഴയ സ്റ്റോക്ക് ഉണ്ടോ നോക്കട്ടെ എന്ന് പറയും. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ പിന്നെയും കുറച്ച് തന്നു. അപ്പം നമുക്ക് ആ രണ്ട് സാധനം കൂടെ ഒരു 1055 രൂപയ്ക്കകത്ത് ചൈനീസ് പോക്കറ്റും ആ ഒരു സോക്കറ്റ് ബിയറിങ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഡാംബർ ബുഷ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട്
അതിന് നോക്കണം സ്റ്റോക്കിൻ്റെ അകത്ത് പറ്റുമോയെന്ന്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ ബൈക്ക് പണിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇറക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല ചെളി വയ്ക്കുന്നു. ഞാൻ കഴിയും കണ്ടു. മുതലാളി, ആ പഴയ സ്പ്രോക്കറ്റ് ഒന്ന് തരാമോ? ആ ഞാൻ കൊണ്ടു കിടന്നു. നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണ്ടേ ക്യാമറ? ഉണ്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ ചെയിൻ സ്പ്രോക്കറ്റ്. ഇതാണ് നമ്മുടെ പഴയ ചെയിൻ സ്പ്രോക്കറ്റ്. ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ഇതിനെപ്പറ്റി ഇത് ഓടിച്ചവൻ്റെ ചെവുത്താരെ അടിച്ച് പൊട്ടിക്കണം, അതാണ് പറയാനുള്ളത്. ഇവന് ഗിന്നസ് ബുക്കിൽ പേര് കൊടുക്കാനുള്ള വ്യക്തിയാണ് ഇവൻ. അയ്യോ, നല്ല തീർന്നല്ലേ. എന്നാൽ ഡാമ്പർ ഉണ്ടായിരുന്നു അണ്ണാ അതിൽ ഇടയ്ക്ക് മാറിയല്ലേ ഇന്നാണ് ഞാൻ എടുക്കുവാണ്. എടുത്തു. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ബട്ട് ബാറ്ററി ഡൗൺ ആയതുകൊണ്ട് എൻ്റെ മോന് പൊളിതാരെ കേട്ടോ. കാരണം ഞാൻ എൻ്റെ എടുത്ത സമയം തൊട്ടേ ചെയിൻ പോക്കറ്റ് വണ്ടിയുടെ ഭയങ്കര യോഗമായിരുന്നു. അതുകൊണ്ട് എനിക്കിത് നല്ല ഡിഫറൻസ് തോന്നുന്നു കേട്ടോ. നല്ല ഡിഫറൻസ് പക്ക പോലെ ഇഷ്ടപ്പെട്ടു.